സുഹൃത്തുക്കളെ, ഇന്ന് നമുക്ക് പുതിയൊരു ഐറ്റമാണ് വന്നിരിക്കുന്നത്. ഒരു ആംപ്ലിഫയർ സർവീസ് ചെയ്യണം. ഒരു അസംബിൾഡ് ആംപ്ലിഫയർ ആണ്. വലിയ പഴക്കമൊന്നുമില്ല എന്ന് തോന്നുന്നു. അത് നല്ല നീറ്റായിട്ടുണ്ട് സംഭവം. നമുക്ക് നോക്കാം. ഒരു അസംബിൾഡ് ആംപ്ലിഫയർ, സോണി എന്നൊക്കെ പറഞ്ഞാൽ അത് ക്യാബിനറ്റ് മാർക്കറ്റിൽ കിട്ടുന്ന ക്യാബിനറ്റ് വെച്ചിട്ട് നല്ല വെയിറ്റ് ഉണ്ട്. സബും കൂടി ഉണ്ടെന്ന്. 2.1 ആംപ്ലിഫയർ ആണെന്നാണ് പറഞ്ഞത്. നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ബെല്ലടിക്കാൻ മറക്കണ്ട. അപ്പോൾ ആംപ്ലിഫയർ ആണ്. നമുക്ക് ആംപ്ലിഫയർ ചെക്ക് ചെയ്ത് കംപ്ലൈൻറ്റ് കണ്ടുപിടിച്ച് നമുക്ക് റെഡിയാക്കാം. അപ്പോൾ നമുക്ക് ആംപ്ലിഫയർ ഫസ്റ്റ് തന്നെ ഒന്ന് പവർ കൊടുത്ത് ചെക്ക് ചെയ്ത് നോക്കാം. എന്നിട്ട് നമുക്ക് അടുത്ത വർക്കിലോട്ട് നീങ്ങാം. സംഭവം പവർ ഓൺ ആവുന്നുണ്ട്. USB ഓൺ ആയിട്ടുണ്ട്. ഓക്സിലറി എന്നൊക്കെ കാണിക്കുന്നത്. ബാലൻസ് ഓക്കെ. നമുക്ക് സ്പീക്കർ കണക്ട് ചെയ്ത് നോക്കാം. ഒരു ചാനൽ ഓക്കെയാണ്. നമുക്ക് സബ് ഒന്ന് കണക്ട് ചെയ്ത് നോക്കാം. സബിൻ്റെ കണക്ഷൻ ഏത് രീതിയിലാണുള്ളത്. ലെഫ്റ്റ് ചാനൽ റൈറ്റ് ചാനൽ ഓക്കെ ആണ്. സബും കൂടി ഒന്ന് കണക്ട് ചെയ്ത് നോക്കാം. സബ് കൊടുക്കുമ്പോഴത്തേക്കും ലൈനിൽ ഷോർട്ട് പോലെ വരുന്നത്. എന്താ സംഭവം അറിയത്തില്ല. അപ്പോൾ ഒന്ന് അയച്ചു നോക്കാം. നിലവിൽ എൻ്റെ സബിൻ്റെ ബോർഡ് കത്തിയിട്ടുണ്ട്. ഇവിടെ കത്തിയിട്ടുണ്ട്. കുറച്ച് മോസ്ഫെറ്റൊക്കെ കത്തിപ്പോയ ലക്ഷണമാണ് കാണുന്നത്. എല്ലാം 324 ഫിൽറ്ററാണ് ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ളത്. നമുക്കത് 44 ആമ്പാണ് സ്റ്റീരിയോ കൊടുത്തേക്കുന്നത്. 44 സ്റ്റീരിയോ ബോർഡ്. അതിൽ അത്രയും ഉണ്ടാവുള്ളൂ സൗണ്ട്. എക്സ്ട്രാ ബീറ്റി ഒന്നും ഇല്ലല്ലോ. അതിൻ്റെ ഉള്ളിൽ തന്നെയുള്ള വാസ്റ്റബിൾ ബോർഡ് തന്നെ വെച്ചിട്ടാണുള്ളത്. അപ്പോൾ നമുക്ക് സബിൻ്റെ ബോർഡ് കംപ്ലൈൻ്റ് ആണ്. സബ് ഔട്ട്പുട്ടാണ് പ്രശ്നം. അപ്പോൾ ഇതിൻ്റെ സബ് ആംപ്ലിഫയർ ബോർഡ് കംപ്ലൈൻ്റ് ആണ്. അത് കത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആംപ്ലിഫയർ ബോർഡ് മാറ്റി വെക്കാം. അത് അഴിച്ചെടുക്കണം. ഇത് ഹെവിയാണ്. നല്ല പവർഫുൾ സാധനമാണ് ഇതിനകത്ത് വെച്ചിട്ടുള്ളത്. $27, $28 വോൾട്ട് ഹെവി ട്രാൻസ്ഫോമർ. 28 വോൾട്ട് 10 ആംപിയറോളം ട്രാൻസ്ഫോമർ ഉണ്ട്. 10 ആംപിയർ ട്രാൻസ്ഫോമർ പ്ലസ് മോസ്ഫെറ്റ് ആംപ്ലിഫയർ ആണെന്ന് തോന്നുന്നു. നമുക്ക് ഈ ആംപ്ലിഫയർ ഒരു ഫാനൊക്കെ വെച്ചിട്ടുണ്ട്. സംഭവം കിടുക്കനാണ്. അപ്പോൾ നമുക്ക് ഒരു കാര്യം ചെയ്ത് ആംപ്ലിഫയർ മാറ്റി വെക്കാനുള്ള പരിപാടികൾ നോക്കാം. ആംപ്ലിഫയർ ആദ്യം ഇത് ഡിസ്കണക്ട് ചെയ്യാം.
അപ്പോൾ ആംപ്ലിഫയറുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും നമ്മൾ വിശേഷിച്ചിട്ടുണ്ട്. ആംപ്ലിഫയർ അയച്ചെടുക്കാം. അപ്പോൾ ഇതാണ് ആംപ്ലിഫയർ. 240 940 മോസ്ഫെറ്റാണ് ഇതിനകത്ത് ഉപയോഗിച്ചേക്കുന്നത്. ഇത് പഴക്കമുണ്ട്. ഇത് മാറ്റി നമുക്ക് പുതിയ ബോർഡ് വെക്കണം. ഇതേപോലത്തെ ബോർഡുണ്ട് ഇവിടെ കിട്ടുന്ന ബോർഡാണ്. നമുക്ക് ഈ സാധനം മാറ്റി പുതിയ വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് പുതിയ ബോർഡ് വന്നിട്ടുണ്ട്. നമുക്ക് പുതിയ ബോർഡ് നമുക്ക് ഇതിൽ സെറ്റ് ചെയ്യാം. ഓക്കെ, നമ്മുടെ കത്തി പോയ ബോർഡ് ഇത് നമുക്ക് മാറ്റി. ഇത് ഫുള്ള് പഴയതാണ്, കുറച്ച് നല്ല പഴക്കമുണ്ടെന്ന് തോന്നുന്നു. നമുക്ക് ഫ്രഷ് ബോർഡ് വന്നിട്ടുണ്ട്. നമുക്ക് ഈ ബോർഡ് നമുക്കതിൽ സെറ്റ് ചെയ്യാം. ഓക്കെ, ഹീറ്റിങ്ങിൻ്റെ മുകളിൽ ഹോൾ ഉണ്ടായിരുന്നു. ഒരു ഹോൾ നമ്മൾ ചെയ്തിട്ടുണ്ട്, സ്ക്രൂ ചെയ്യാൻ പറ്റി. ഇനി അടുത്ത ഹോൾ നമ്മൾ ഡ്രില്ല് ചെയ്യേണ്ടി വരും. ജസ്റ്റ് ഡ്രില്ല് ചെയ്തെടുക്കാം. ഡ്രില്ല് ചെയ്ത് നമുക്ക് അടുത്ത സ്ക്രൂ കൂടെ ഇട്ട് സെറ്റാക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ആംപ്ലിഫയർ അവിടെ സ്ക്രൂ ചെയ്തു. നമുക്ക് ഇതിൻ്റെ കണക്ഷനൊക്കെ കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതിൽ കുറേ കണക്ഷൻസ് ഉണ്ട്. നമുക്കത് നോക്കി കൊടുക്കാം. അപ്പോൾ അയണ് ചൂടായില്ല. സോൾഡറിങ്ങാണ് നമ്മൾ ഊരിയിട്ടായിരുന്നു. ഡ്രില്ല് കണക്ട് ചെയ്തപ്പം സോൾഡറിങ്ങാണ് ഊരിയിട്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വെയിറ്റിങ്ങിൽ പോകുന്നത്. കട്ട വെയിറ്റിംഗ്. കുഴപ്പമില്ല, നല്ല പെർഫോമൻസ്. ഒരു 10 ആമ്പിയർ 27 വോൾട്ട് ആയിരിക്കും. 20 വോൾട്ട് ഹെവി ട്രാൻസ്ഫോമറൊക്കെ വെച്ചിട്ട് മോസ്ഫെറ്റ് ആകുമ്പോൾ വിത്ത് ഫാന് കുഴപ്പമില്ല. നന്നായിട്ട് നല്ലൊരു പെർഫോമൻസ്, ബാസിൻ്റെ കാര്യത്തിൽ നല്ലൊരു പെർഫോമൻസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട് ഇതിന്. സോൾഡറിങ്ങാണ് ചൂടായിട്ടുണ്ട്. നമുക്ക് ഓരോന്ന് കണക്ഷൻ കൊടുക്കാം. സോൾഡറിങ്ങാനൊക്കെ റെഡി ആയിട്ടുണ്ട്. ഓരോരോ കണക്ഷൻസ് കൊടുത്തു തുടങ്ങാം. ഇത് ഡുവൽ സപ്ലൈ ആണ്. നമ്മൾ നോക്കി കണക്ട് ചെയ്തില്ല, പണി കിട്ടും. ഓക്കെ, നമുക്ക് സബിൻ്റെ കണക്ഷൻ ഒന്ന് കൊടുത്തിടാം. കൊടുത്തിടണോ? നമുക്ക് ആദ്യം എല്ലാം ചെക്ക് ചെയ്ത് പതിയെ തുടങ്ങാം. ഒരു സ്പീക്കർ ചാനൽ സൈഡ് ലെഫ്റ്റ് റൈറ്റിൻ്റെ ഒരു കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. നമുക്ക് സീരിയലിൽ കണക്ട് ചെയ്യാം. ഈ സബിൻ്റെ കൺട്രോൾ ഒന്ന് ഇളകിയിട്ടുണ്ട്. നമുക്കത് ആദ്യം അതൊന്ന് ടൈറ്റ് ചെയ്യണം. സബിൻ്റെ കൺട്രോളിന് ഒരു ഇളക്കമുണ്ട്, ഒന്ന് ടൈറ്റ് ചെയ്യണം.
കൺട്രോൾ കറങ്ങി കളിക്കുന്നത്. ഓക്കെ, അത് ടൈപ്പ് ചെയ്യുന്നുണ്ട്. ഓക്കെ, സംഭവം ഓൺ ആക്കിയിട്ടുണ്ട്. ഓക്കെ, ഓഡിയോ വന്നിട്ടുണ്ട്. USB കൊടുത്തിട്ടുണ്ട്. സബ് കണക്ഷൻ കൊടുത്തില്ല. നമ്മൾ ടെസ്റ്റിങ്ങിലായിരുന്നു, നമുക്ക് ഡയറക്റ്റ് കൊടുക്കാം. ഓക്കെ, കുഴപ്പമില്ല, സംഭവം ചാലുമാണ്. അപ്പോൾ നിലവിൽ ഇതിൻ്റെ കംപ്ലൈൻറ്റ് ആംപ്ലിഫയർ ബോർഡായിരുന്നു. ആംപ്ലിഫയർ ബോർഡ് ഇവിടെ കത്തിപ്പോയിട്ടുണ്ട്. ഇത് കാരണം എന്താ, ഔട്ട്പുട്ട് ഷോർട്ട് ആവാനാണ് സാധ്യത കൂടുതലും. ഔട്ട്പുട്ട് ഷോർട്ട് ആകുമ്പോൾ മോസ്ഫെറ്റ് കംപ്ലൈൻറ്റ് ആവാം. മോസ്ഫെറ്റ് കംപ്ലൈൻറ്റ് ആകുമ്പോൾ ബോർഡ് കത്തും. അപ്പോൾ കത്താൻ സാധ്യത, കാരണം ഇതൊരു 30-35 വോൾട്ടിൽ വർക്ക് ചെയ്യുന്ന സാധനമാണല്ലോ. അപ്പോൾ അങ്ങനെ സംഭവിച്ചതായിരിക്കണം. നമ്മൾ ബോർഡ് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആംപ്ലിഫയർ ഓക്കെ, സംഭവം ചാലുവാണ്. അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ആംപ്ലിഫയറിൻ്റെ കംപ്ലൈൻറ്റ് നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഓക്കെ, ഇനിയിപ്പോൾ സബ് വർക്ക് ചെയ്യുന്നത് കാണിക്കണോ? അപ്പോൾ എല്ലാവർക്കും വേണ്ടി സബ് വർക്ക് ചെയ്യുന്നത് ഞാൻ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മളെ സബ്ബൂഫർ റെഡി ആയിട്ടുണ്ട്. ചാനലൊക്കെ ഓക്കെ, എല്ലാം ഓക്കെ, ഡൺ. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്ത് ഇനി പാക്ക് ചെയ്യാം. അപ്പോൾ നമ്മുടെ 2.1 ആംപ്ലിഫയർ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ സബ് ആംപ്ലിഫയർ സെക്ഷനിലുള്ള ബോർഡ് കംപ്ലൈൻ്റ് ആയിരുന്നു. ഇത് നമ്മൾ മാറ്റിയിട്ടുണ്ട്, പുതിയ ബോർഡ് ഇട്ട് സംഭവം ചാലുവാക്കി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ബെല്ലടിക്കാൻ മറക്കണ്ട. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണുന്നവരെ വണക്കം.